നീ കെ ജീവൻ എൻ്റെ സംഗീതമേ നിത്യമൊഴികൾ നൽകിടും നീ കെ ജീവൻ എൻ്റെ സന്തോഷമേ അങ്ങൻ സർവശക്തൻ അങ്ങൻ ഉപനിധി അങ്ങൻ നിത്യബലം എൻ പരിചയം വചന മഹോത്സവം എന്ന ഈ പ്രോഗ്രാമിലേക്ക് പൗർഷൻ്റെ എല്ലാ ശ്രോതാക്കളെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിത്യമൊഴികളെന്ന ഈ സന്ദേശം തുടർമാനമായി ശ്രവിക്കുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ദൈവം തരുന്ന അവസരത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് തുടർമാനം ധ്യാനിപ്പാൻ കർത്താവ് നമ്മളെ സഹായിച്ചു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 41 അധ്യായമാണ്. വിശുദ്ധ ബൈബിളിൽ ഷമുവേൽ പ്രവാചകന്റെ പുസ്തകം 1 2 30 വാക്യത്തിൽ പറയുന്നു, എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും. ജോസഫിൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിലേക്ക്, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൻ്റെ കഷ്ടതയുടെ അവസാന കാലഘട്ടത്തിലേക്ക് വന്നു നിൽക്കുന്ന ഒരു അധ്യായമാണ് 41 അധ്യായമെന്ന് പറയുന്നത്. നമുക്കറിയാം, വളരെ പ്രതിസന്ധികളിലൂടെ, സങ്കീർണമായ പ്രശ്നങ്ങളിലൂടെ, ചെയ്യാത്ത തെറ്റിന് കുറ്റം ആരോപിക്കപ്പെട്ട് കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ട് നിൽക്കുന്ന ജോസഫാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ധ്യാനിച്ച് നിർത്തിയത് ഇതാണ്, 40 അധ്യായത്തിൻ്റെ അവസാന വാക്യം, എങ്കിലും പാനപാത്രവാഹകന്മാരുടെ പ്രമാണി ജോസഫിനെ ഓർക്കാതെ അവനെ മറന്നുകളഞ്ഞു. അതാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്, 41 അധ്യായത്തിൻ്റെ 9 വാക്യമാണ്. അപ്പോൾ പാനപാത്രവാഹകന്മാരുടെ പ്രമാണി ഫറവോനോട് പറഞ്ഞത്, ഇന്ന് ഞാൻ എൻ്റെ കുറ്റം ഓർക്കുന്നു. പാനപാത്രവാഹകന്മാരുടെ പ്രമാണി ജോസഫിനെ ഓർക്കാതെ മറന്നുകളഞ്ഞ ഒരു കാലം, ഇപ്പോൾ അതേ പ്രമാണി ജോസഫിനെ ഓർക്കുന്ന ഒരു കാലം. ദൈവം എല്ലാറ്റിനും ഒരു സമയം വെച്ചിട്ടുണ്ട്. അതാണ് വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇവിടെ 2 ജോസഫ് പാനപാത്രവാഹകന്റെ സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞുവിട്ടു, നീ ശുഭത പ്രാപിക്കുമ്പോൾ എന്നെ ഓർക്കണമെന്ന്. പക്ഷെ അവൻ മറന്നുകളഞ്ഞു. നമ്മൾ ചിന്തിച്ചത്, മറന്നുകളഞ്ഞതല്ല, ദൈവം അവനെ മറപ്പിച്ചതാണ്. കാരണം ജോസഫിന് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന വഴി അതല്ല, ജോസഫിന് വേണ്ടി ദൈവം ക്രമീകരിച്ചിരിക്കുന്ന പാത അതല്ല. നമ്മുടെ വിചാരങ്ങളല്ല ദൈവത്തിൻ്റെ വിചാരങ്ങൾ, നമ്മുടെ വഴികളല്ല ദൈവത്തിൻ്റെ വഴികൾ. നമ്മുടെ വിചാരങ്ങൾക്കും നമ്മുടെ വഴികൾക്കും മീതെ ദൈവത്തിൻ്റെ വിചാരങ്ങളും ദൈവത്തിൻ്റെ വഴികളും ഉണ്ട്. അത് ഭൂമിക്ക് മീതെ ആകാശം ഉയർന്നിരിക്കുന്നത് പോലെ നമ്മുടെ വിചാരങ്ങൾക്ക് മീതെ, നമ്മുടെ വഴികൾക്ക് മീതെ ദൈവത്തിൻ്റെ വഴികളും വിചാരങ്ങളുമുണ്ട്. ജോസഫ് 2 പാനപാത്രവാഹകൻ തന്നെ അശേഷം മറന്നു കളഞ്ഞു. ജോസഫിൻ്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു. നമ്മൾ ഒരു കാര്യം എപ്പോഴും മനസ്സിലാക്കണം, നമ്മുടെ എല്ലാ പ്രതീക്ഷകളും അവസാനിക്കുമ്പോൾ, അസ്തമിക്കുമ്പോഴായിരിക്കും ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തൻ്റെ കരം ചലിക്കുന്നത്. ദൈവത്തിൻ്റെ കരം ചലിക്കുമ്പോൾ, നമുക്ക് വേണ്ടി ദൈവം ഒരു സ്റ്റെപ്പ് വെക്കാൻ തുടങ്ങുമ്പോൾ, നമ്മുടെ പ്രതീക്ഷയ്ക്കപ്പുറത്തായിരിക്കും ദൈവം പ്രവർത്തിക്കുന്നത്. ഒരിക്കലും മറന്നു പോകരുത്, നമ്മുടെ പ്രതീക്ഷകളൊക്കെ അവസാനിക്കുന്ന സമയത്ത് ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങും. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ, നമ്മുടെ പ്രതീക്ഷയ്ക്കപ്പുറത്തായിരിക്കും ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. നമ്മൾ സ്വപ്നം കാണാത്ത വഴികളിലൂടെ ദൈവം തൻ്റെ പ്രവൃത്തികൾ നമുക്ക് വേണ്ടി ചെയ്യുവാൻ തുടങ്ങും. അതാണ് 41 അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. ആ അധ്യായം തുടങ്ങുന്നത് ഇങ്ങനെയാണ്, 2 കഴിഞ്ഞ ശേഷം ഫറവോൻ ഒരു സ്വപ്നം കണ്ടത് എന്തെന്നാൽ, അവൻ, അപ്പോൾ ഇവിടെ 2 കഴിഞ്ഞപ്പോഴാണ് ഫറവോൻ ഒരു സ്വപ്നം കാണുന്നു. നോക്കൂ, കാരാഗ്രഹത്തിൽ കിടക്കുന്ന ഒരാളെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരുവാൻ കൊട്ടാരത്തിൽ ഇരിക്കുന്ന ഒരാളിൽ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങി. കാരണം വിശുദ്ധ ബൈബിൾ പറയുന്നു, രാജാക്കന്മാരുടെ ഹൃദയം നീർത്തോട് കണക്ക് ദൈവത്തിൻ്റെ കൈകളിൽ ഇരിക്കുന്നു. ഒരു വ്യക്തിയെ ദൈവത്തിന് ഉയർത്തുവാൻ ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ, ഏത് അധികാരത്തിലിരിക്കുന്ന വ്യക്തിയോടും ഇടപെടാൻ ദൈവത്തിന് കഴിയുമെന്ന് വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. ജോസഫിന് 2 കൂടെ ദൈവം
കാത്തിരിക്കാൻ പഠിപ്പിച്ചു. ജോസഫ് വിചാരിച്ചു പാനപാത്രവാഹകൻ അവിടെ ചെല്ലും, അടുത്ത ആഴ്ച എൻ്റെ വിടുതലായിരിക്കും, അടുത്ത മാസം എൻ്റെ വിടുതലായിരിക്കും, അല്ല ഒരു മാസം കഴിഞ്ഞായാലും അവൻ എന്നെ ഓർക്കും. പക്ഷെ രണ്ടു വർഷം ജോസഫിനെ ദൈവം വീണ്ടും കാത്തിരിക്കാൻ പഠിപ്പിച്ചു. കാരണം ദൈവം എല്ലാം പ്രവർത്തിക്കാൻ ഒരു നിർണയിക്കപ്പെട്ട സമയം നിശ്ചയിച്ചിട്ടുണ്ട്. യാക്കോബിൻ്റെ 11-ാമത്തെ പുത്രനാകുന്ന ജോസഫിനെ ഈജിപ്തിൻ്റെ പ്രധാനമന്ത്രിയായി ഉയർത്തുവാൻ ദൈവം നിശ്ചയിച്ച സമയം അവൻ്റെ 30-ാമത്തെ വയസ്സാണ്. ആ 30-ാമത്തെ വയസ്സാകുന്നിടം വരെ ജോസഫ് വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇന്ന് ഈ ദൈവോദനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ആരെയും ദൈവം ഒരു കാലത്തും കൈവിടുകയില്ല, അനാഥരായി വിടുകയില്ല. എല്ലാവർക്കും ദൈവം നിർണയിക്കപ്പെട്ട സമയത്ത് നിങ്ങൾക്കൊരുക്കിയിരിക്കുന്ന നന്മകൾ, നിങ്ങൾക്കൊരുക്കിയിരിക്കുന്ന അഭിവൃദ്ധികൾ നിങ്ങളെ മുൻപോട്ട് നടത്തുവാൻ ഏത് പന്താവിലൂടെ കൊണ്ടുപോകാൻ ദൈവം ആഗ്രഹിക്കുന്നുവോ അതേ പന്താവിലൂടെ കൊണ്ടുപോകുവാൻ നമ്മളെ ദൈവം ചില കാലങ്ങളിൽ കാത്തിരിക്കാനായിട്ട് പഠിപ്പിക്കും. അതുകൊണ്ടാണ് യെശയ്യാവ് പറയുന്നത്, വിശ്വസിക്കുന്നവൻ ഓടിപ്പോവുകയില്ലെന്ന, അതിൻ്റെ ശരിയായ തർജ്ജിമ വിശ്വസിക്കുന്നവൻ ധൃതി വെക്കുകയില്ല. ദൈവത്തിൽ ആഴമായി വിശ്വസിക്കുന്ന ഒരു വ്യക്തി കാത്തിരിക്കാൻ പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ദൈവമാണ്. കാത്തിരിക്കാൻ നമ്മൾ പഠിക്കേണ്ടതുമാണ്. ജോസഫ് 2 വർഷം കൂടെ കാത്തിരുന്നു. എന്നാൽ ജോസഫിനെ ഉയർത്തുവാൻ, ജോസഫിനെ ആ കാരാഗ്രഹത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാണ് ദൈവം. അപകീർത്തിയിൽ നിന്ന് ജോസഫിനെ ഉയർത്താൻ കൊണ്ടുപോവുകയാണ് ദൈവം. ദൈവത്തിൻ്റെ വഴികൾ നമ്മുടെയൊക്കെ വഴികൾക്ക് അപ്പുറമായിട്ടാണ്. നോക്കൂ, ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് എന്തെന്നറിയാമോ? ജോസഫിനെ അവിടേക്ക് കൊണ്ടുപോകാൻ പാനപാത്രവാഹകന്റെ സ്വപ്നം വ്യാഖ്യാനിച്ച ജോസഫിന് ഇപ്പോൾ മറ്റൊരു സ്വപ്നം വ്യാഖ്യാനിക്കുവാൻ ദൈവം അവസരം കൊടുക്കുകയാണ്. അത് മറ്റാരുടെയും സ്വപ്നമല്ല, രാജ്യത്തിൻ്റെ രാജാവായ ഫറവോൻ തന്നെ ഒരു സ്വപ്നം കാണുകയാണ്. ഒരു സ്വപ്നമല്ല, ഫറവോൻ 2 സ്വപ്നങ്ങൾ കാണുന്നു. ഈ സ്വപ്നം വ്യാഖ്യാനിപ്പാൻ അവിടുത്തെ മന്ത്രവാദികൾക്കും ജ്ഞാനികൾക്കും കഴിയാതെ പോയി. നോക്കൂ, അവർക്കാണ് ആദ്യ അവസരം ലഭിക്കുന്നത്. ഈ ലോകത്തിലെ ജ്ഞാനികളും ഈ ലോകത്തിലെ ബുദ്ധിമാന്മാരും ഒക്കെ പരാജയപ്പെടുന്ന സ്ഥലത്താണ് ദൈവം തൻ്റെ നിയോഗപ്രകാരം വിളിക്കപ്പെട്ടവരെ ഉയർത്തുവാൻ ദൈവ അവസരങ്ങൾ ഒരുക്കുന്നത്. പലരും പരാജയപ്പെട്ടു നിൽക്കുന്ന സ്ഥലത്താണ് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ മാനിക്കപ്പെടാനായിട്ട് പോകുന്നത്. നോക്കൂ, നമുക്ക് വിശുദ്ധ ബൈബിളിൽ പല പ്രാവശ്യം നമുക്കിത് കാണുവാൻ സാധിക്കും. നെബൂഖദ്നേസർ എന്ന് പറഞ്ഞൊരു ജാതീയ രാജാവ് സ്വപ്നം കാണുന്നു. ആ കണ്ട സ്വപ്നം വ്യാഖ്യാനിക്കുവാൻ ആ രാജ്യത്തെ മന്ത്രവാദികൾക്കോ ജ്ഞാനികൾക്കോ കഴിയാതെ പോയി. അവർ പരാജയപ്പെട്ടപ്പോൾ ദാനിയൽ എന്ന് പറഞ്ഞ ആ ദൈവ മനുഷ്യനെ ദൈവം അവിടെ ഉപയോഗിക്കുകയാണ്. ഇസ്രായേലിന്റെ പ്രഥമ രാജാവായ ശൗലിന് 1-ാം സ്ഥാനം ദൈവം കൊടുക്കുകയാ. യഹൂദ ഗോത്രത്തിൽ പോലും പെടാത്ത ബെന്യാമീൻ ഗോത്രത്തിൽപ്പെട്ട ശൗലിനെ ഇസ്രായേലിന്റെ 1-ാമത്തെ രാജാവായി ദൈവം അഭിഷേകം ചെയ്ത് നിർത്തുമ്പോൾ അവൻ പരാജയപ്പെട്ട സ്ഥാനത്താണ് ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള, ദൈവത്തിന് ബോധിച്ച ഒരു പുരുഷനെ, കാട്ടിൽ ആടിനെ മേയ്ക്കുവാൻ അപ്പൻ വിട്ടെങ്കിലും അത് ദൈവത്തിൻ്റെ പരിശീലന പദ്ധതിയായി, പരിശീലന കളരിയിൽ അവൻ യുദ്ധത്തിനായി കൈകളെയും പോരിനായി വിരലുകളെയും അഭ്യസിപ്പിച്ച് അഭിഷേകം ചെയ്ത് ആ ശൗല് പരാജയപ്പെട്ട സ്ഥലത്തേക്ക് ദൈവം ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഈ ദൈവോദനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പലരും പരാജയപ്പെട്ടു പോയ സ്ഥലത്ത്, പലരും പരാജയപ്പെട്ടു പോയ ഫീൽഡിൽ ദൈവത്തിന് നമ്മളെ ഉയർത്തുവാൻ പദ്ധതികളുണ്ട്. പലരും പരാജയപ്പെട്ട് മാറുന്ന സ്ഥാനങ്ങളിൽ ദൈവം നമ്മളെ ഉയർത്തിയെടുക്കും. നമുക്കറിയാം, ബാലിൻ്റെ പ്രവാചകന്മാർ രാവിലെ മുതൽ വൈകിട്ട് വരെ വസ്ത്രം കീറിയും ദേഹം കുത്തി മുറിവേൽപ്പിച്ചുമൊക്കെ അവർ രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിലവിളിച്ചിട്ടും അവർ അട്ടഹസിച്ചിട്ടും ആർത്തിട്ടും മറുപടി കിട്ടാതെ പരാജയപ്പെട്ട് തുന്നം പാടി നിൽക്കുമ്പോൾ ഏലിയാവിനെ ദൈവം സ്വർഗത്തിൽ നിന്ന് തീറക്കുന്ന പ്രവാചകനായി കർമ്മേലിന്റെ
കൊടുമുടിയിൽ ഉയർത്തിയത്. ഈ ലോകത്തിൻ്റെ ശക്തി കേന്ദ്രങ്ങൾ എന്ന് പറയുന്നവരൊക്കെ പരാജയപ്പെടും. ഇവിടുത്തെ പാതാള ഗോപുരങ്ങൾ പരാജയപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ സഭയെ ദൈവം ഉപയോഗിക്കും. ഇവിടുത്തെ എല്ലാ ആഭിചാരങ്ങളും, ഇവിടുത്തെ എല്ലാ മന്ത്രവാദങ്ങളും, ഇവിടുത്തെ എല്ലാ ശക്തികളും ക്ഷയിക്കുന്ന സമയങ്ങൾ വരുമ്പോൾ മുഴങ്കാലിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഏലിയാവുമാരെ കർമ്മേലിൻ്റെ കൊടുമുടിയിൽ സ്വർഗത്തിൽ നിന്ന് പ്രാർത്ഥിച്ച് മഴ പെയ്യ്ക്കുവാനും തീറക്കുവാനും ദൈവത്തിന് എഴുന്നേൽപ്പിക്കുവാനുള്ള കാലത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നതെന്ന് മറന്നുപോകരുത്. ഇവിടുത്തെ ജ്ഞാനികൾ, ഇവിടുത്തെ മന്ത്രവാദികൾ, ഫറവോന്റെ കൊട്ടാരത്തിലുള്ളവർ പരാജയപ്പെട്ടപ്പോൾ പെട്ടെന്ന് ദൈവം ജോസഫിനെ ഉയർത്തിക്കൊണ്ട് വരികയാണ്. ഈ ലോകത്തിലെ മനുഷ്യർ തകർന്ന് തരിപ്പിടമാകുമ്പോൾ ദൈവം തൻ്റെ അഭിഷക്തന്മാരെ പല സ്ഥലങ്ങളിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവരും. ജോസഫിനെ ഇവിടേക്ക് കൊണ്ടുവരുമ്പോൾ പാനപാത്രവാഹകൻ ജോസഫിനെ കുറിച്ച് ഫറവോനൊരു നല്ല ക്ലാരിഫിക്കേഷൻ കൊടുത്തു. ഞങ്ങളും ഇതുപോലെ സ്വപ്നം കണ്ടു, ഞങ്ങൾ കണ്ട സ്വപ്നം ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നവൻ വ്യാഖ്യാനിച്ചു തന്നു. ഒരു എബ്രായനാണവൻ, അവൻ വ്യാഖ്യാനിച്ചു തന്നതുപോലെയാണ് സംഭവിച്ചതെന്ന് കേട്ടതും നോക്കൂ. മുന്നോടിയായിട്ട് ഇതൊക്കെ ആരാണ് പ്രോഗ്രാം ചെയ്യുന്നത്? സ്വർഗത്തിലെ ദൈവമാണ്. ജോസഫ് ഇതൊന്നും അറിയുന്നില്ല. പക്ഷേ ജോസഫ് ഒരിക്കൽ കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ പെട്ടെന്ന് ഫറവോന്റെ കൊട്ടാരത്തിൽ നിന്നൊരു കോൾ വരികയാണ്. പെട്ടെന്ന് കൊട്ടാരത്തിലേക്ക് ചെല്ലുവാൻ ജോസഫ് സ്വപ്നം കാണുന്നത് പോലെ നിൽക്കുകയാ. ദൈവം പ്രവർത്തിക്കുവാൻ തുടങ്ങുമ്പോൾ എല്ലാം പെട്ടെന്നായിരിക്കും. ആർക്കും നമ്മളെ തടയാൻ പറ്റത്തില്ല. ഒരു ശക്തിക്കും നമ്മളെ തടഞ്ഞു വെക്കാൻ കഴിയാത്ത നിലയിൽ ദൈവം നമ്മളെ ഉയർത്തുമ്പോൾ പെട്ടെന്ന് നമ്മളെ ഉയർത്തുവാൻ തുടങ്ങും. നോക്കൂ, കാരാഗ്രഹത്തിൽ നിന്ന് പെട്ടെന്ന് ജോസഫിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ എബ്രായ യൗവനക്കാരൻ എന്നുള്ള ഒരൊറ്റ ഇൻട്രൊഡക്ഷൻ മാത്രമേ ജോസഫിനെ കുറിച്ച് കേൾക്കുന്നുള്ളൂ. ജോസഫ് ഫറവോന്റെ അടുത്ത് ചെല്ലുമ്പോൾ ഫറവോൻ പറയുന്ന വാക്കുകളും, ഫറവോൻ ജോസഫിനോട്, ഞാനൊരു സ്വപ്നം കണ്ടു, അതിനെ വ്യാഖ്യാനിപ്പാൻ ഇവിടെ ആരുമില്ല. ഈ രാജ്യത്ത് ഞാൻ ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്ന മന്ത്രവാദികളും ജ്ഞാനികളും ഒക്കെ പരാജയപ്പെട്ടു. അതുകൊണ്ട് ഇപ്പോൾ പറയുന്നു, നീ ഒരു സ്വപ്നം കേട്ടാൽ വ്യാഖ്യാനിക്കുമെന്ന് നിന്നെക്കുറിച്ച് ഞാൻ കേട്ടിരിക്കുന്നു. ജോസഫ് അത് കേട്ടപ്പോൾ ജോസഫ് ഒത്തിരി സന്തോഷിക്കാനൊന്നും പോയില്ല. അതെൻ്റെ ഒരു ഹോബിയാണെന്നൊന്നും പറഞ്ഞ് ജോസഫ് സ്വയം പുകഴാനൊന്നും പോയില്ല. തായ്മയുടെ നിറവ് ജോസഫിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ജോസഫ് ഫറവോന് കൊടുത്ത മറുപടി ഇതാണ്, ഞാനല്ല, ദൈവം തന്നെ ഫറവോന് ശുഭമായ ഒരു ഉത്തരം നൽകുമെന്ന് പറഞ്ഞു. ജോസഫ് അവിടെ മഹത്വം കൊടുത്തത് ദൈവത്തിനാണ്. അതാ ഞാൻ പറഞ്ഞത്, എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. ദൈവത്തിന് എവിടെ മഹത്വം കൊടുക്കുവാൻ നമ്മൾ തയ്യാറാകുന്നുവോ അവിടെല്ലാം ദൈവത്തിൻ്റെ ഉയർച്ചകളും നന്മകളും നമ്മുടെ ജീവിതത്തിൽ ഒന്നിനു പുറകെ മറ്റൊന്നായി കടന്നു വരുവാൻ തുടങ്ങും. ജോസഫിൻ്റെ ജീവിതത്തിൽ നമ്മളിവിടെ കാണുന്നത് ഫറവോൻ ജോസഫിന് സ്വപ്ന വ്യാഖ്യാനിക്കാനുള്ള കഴിവുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഫറവോനോട് ജോസഫ് പറയുന്നത് എന്തെന്നറിയാമോ? ഞാനല്ല, ദൈവമാണ് ശുഭമായൊരു ഉത്തരം നിനക്ക് നൽകാൻ പോകുന്നത്. പിന്നെ നമുക്ക് ഫറവോൻ ജോസഫിനോട് പറയുന്നത് സ്വപ്നത്തെക്കുറിച്ച് എല്ലാ വിശദീകരണങ്ങളും കൊടുക്കുമ്പോൾ ജോസഫ് അത് വ്യക്തമായി വ്യാഖ്യാനിക്കുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഫറവോനോട് ജോസഫ് പറഞ്ഞത് നീ കണ്ട രണ്ട് സ്വപ്നങ്ങളും ഒന്നു തന്നെയാണ്. പിന്നെ ദൈവം ഈ സ്വപ്നം നിനക്ക് തന്നു, ഈ സ്വപ്നം നീ കണ്ടതല്ല, ദൈവം നിനക്ക് തന്നതാണ്. നോക്കൂ, അവിടെ ഈ എബ്രായനായ ജോസഫിന് ദൈവത്തെ ഫറവോന്റെ മുമ്പിൽ ഉയർത്താൻ ഒരു അവസരം കിട്ടിയപ്പോൾ വളരെ ക്ലിയറായിട്ട്, ഒന്ന്, ദൈവമാണ് സ്വപ്നം വ്യാഖ്യാനിക്കുന്നത്; രണ്ട്, ഈ സ്വപ്നം കേട്ടപ്പോൾ പറയുന്നു ഈ സ്വപ്നം യാദൃച്ഛിക സംഭവിച്ചതല്ല, ഇത് ഫറവോനെ സ്നേഹിച്ചിട്ട് ദൈവം നിനക്ക് തന്നതാണ് എന്ന് 25-ാം വാക്യത്തിൽ പറയുന്നു. അപ്പോൾ ജോസഫ് ഫറവോനോട് പറഞ്ഞത് ഫറവോന്റെ സ്വപ്നം ഒന്ന് തന്നെയാണ്, താൻ ചെയ്യുവാൻ ഭാവിക്കുന്നത് ദൈവം ഫറവോനോട് വെളിപ്പെടുത്തിയിരിക്കുന്നു. എന്താ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് ദൈവം മുൻകൂട്ടി അറിയിക്കുന്നു. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ദാനിയേൽ ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്, രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ഒരു ദൈവം നെബൂഖദ്നേസർ രാജാവേ സ്വർഗത്തിലുണ്ട്. ഭാവിയിൽ സംഭവിപ്പാനിരിക്കുന്നത് ദൈവം രാജാവിനെ അറിയിച്ചിരിക്കുന്നു. നോക്കൂ, ദാനിയേലും ജോസഫും തമ്മിൽ കണ്ടിട്ടില്ലെങ്കിൽ പോലും അവരിൽ രണ്ടുപേരിലും വ്യാപരിച്ചത് ദൈവാത്മാവും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന
ഇന്ന് എവിടെയൊക്കെ മനുഷ്യൻ സ്വയം ഉയരാൻ തുടങ്ങുന്നു അവിടെല്ലാം വലിയ പരാജയങ്ങൾ. മനുഷ്യൻ അവൻ്റെ സ്വന്തമായ കോട്ടകൾ, ബാബേൽ കോട്ടകൾ പണിതുയർത്തുകയാണ്. പക്ഷെ ഇവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ അവർക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താൻ കിട്ടിയ അവസരം ഒട്ടും പാഴാക്കാതെ അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. എന്താ ജോസഫ് പറഞ്ഞതെന്നറിയാമോ? ഈ സ്വപ്നം നീ കണ്ടതല്ല, ഇത് നിനക്ക് ദൈവം തന്നതാണ്. നിന്റെ രാജ്യത്ത് എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് ദൈവം നിന്നെ കണ്ടതാണ്. ഫറവോനെ, രണ്ട് സ്വപ്നം നീ തുടർമാനം കണ്ടതിൻ്റെ അർത്ഥം ഇത് വേഗത്തിൽ ദൈവം ചെയ്യാൻ പോവുകയാണ്. ഈ സ്വപ്നം ഇനി കാലതാമസങ്ങളില്ല, ഇത് വേഗത്തിൽ. 32 വാക്യത്തിൽ പറയുന്നു, ഫറവോന് സ്വപ്നം രണ്ടു വട്ടമുണ്ടായതോ കാര്യം ദൈവത്തിൻ്റെ മുമ്പാകെ സ്ഥിരമായിരിക്കൊണ്ടും ദൈവം അതിനെ വേഗത്തിൽ വരുത്തുവാനിരിക്കൊണ്ടുമാകുന്നു. അപ്പം ജോസഫിൻ്റെ സ്വപ്നം, ജോസഫ് സ്വപ്നം വ്യാഖ്യാനിക്കുമ്പോൾ ഫറവോന് ക്ലിയറായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ, ദൈവം ഇത് വേഗത്തിൽ തൻ്റെ രാജ്യത്ത് ചെയ്യാൻ പോകുന്നതാണെന്ന് ദൈവം ഫറവോന് വെളിപ്പെടുത്തുകയാണ് ജോസഫിലൂടെ. എന്നാൽ ഈ രണ്ട് സ്വപ്നങ്ങളും 14 വർഷത്തെ ഒരു പ്രൊജക്റ്റാണെന്നും ഇത് വരാൻ പോകുന്ന വലിയൊരു സമൃദ്ധിയുടെ ആദ്യത്തെ 7 വർഷവും അതിനുശേഷം വരാൻ പോകുന്ന വലിയ ക്ഷാമത്തെക്കുറിച്ചും ആ സമയത്ത് എന്ത് ചെയ്യണമെന്നും വളരെ വ്യക്തമായി ജോസഫ് ഈ സ്വപ്നം വ്യാഖ്യാനിക്കുക മാത്രമല്ല, സ്വപ്നം വ്യാഖ്യാനിക്കുവാൻ അവൻ ദൈവികമായ വരം ഉപയോഗിച്ചപ്പോൾ തന്നെ അതിനൊരു സജഷൻ അവൻ ദൈവികമായ ജ്ഞാനം ഉപയോഗിച്ച് പറഞ്ഞു കൊടുക്കുക. 33 വാക്യത്തിൽ ജോസഫ് പറയുന്നു, ആകയാൽ ഫറവോനെ, വിവേകവും ജ്ഞാനവുമുള്ള ഒരുത്തനെ അന്വേഷിച്ച് മിസ്രയം ദേശത്തിന് മേലധികാരിയാക്കി വെക്കണം. അപ്പൊ ഇവിടെ ഒരു സജഷൻ പറയുന്നു, ഈ സ്വപ്നം വേഗത്തിൽ നിറവേറും, നീ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? വിവേകവും ജ്ഞാനവുമുള്ള ഒരുത്തനെ അന്വേഷിച്ച് മിസ്രയം ദേശത്തിന് മേലധികാരിയാക്കി വെക്കണം. ഒന്നാമത്തെ സജഷൻ. രണ്ടാമത്തെ സജഷൻ, അതുകൂടാതെ ഫറവോൻ ദേശത്തിന്മേൽ വിചാരകന്മാരെയാക്കി സുഭിക്ഷിതയുള്ള 7 സംവത്സരത്തിൽ മിസ്രയം ദേശത്തിലെ വിളവിൽ 1/5 വാങ്ങണം. നോക്കൂ, രണ്ടാമത്തെ സജഷൻ. മൂന്നാമത് പറയുന്നു, ഈ വരുന്ന നല്ല സംവത്സരങ്ങളിലെ വിളവൊക്കെയും ശേഖരിച്ച് പട്ടണങ്ങളിൽ ഫറവോന്റെ അധീനതയിൽ ധാന്യം സൂക്ഷിച്ചു വെക്കണം. നോക്കൂ, 3 കാര്യങ്ങൾ. ഒരാളെ തിരഞ്ഞെടുക്കണം, ആളുകളെ അയച്ച് ധാന്യമെല്ലാം ശേഖരിക്കണം, ശേഖരിക്കുന്ന ധാന്യം മുഴുവനും സൂക്ഷിച്ച് വെക്കണം. ഈ 3 സജഷനും ദൈവം ജോസഫിലൂടെ നൽകുമ്പോൾ ഫറവോന് അത് വളരെ ഇഷ്ടപ്പെടുകയാണ്. ഫറവോൻ ഈ സ്വപ്ന വ്യാഖ്യാനങ്ങൾ വളരെ വ്യക്തമായി ജോസഫ് ക്ലാരിഫൈ ചെയ്തു കൊടുക്കുക മാത്രമല്ല, ജോസഫ് പറഞ്ഞ സജഷൻസും ഫറവോന് ഇഷ്ടപ്പെടുകയാണ്. എന്നാൽ ഒരിക്കൽ പോലും ജോസഫ് അത് ഞാൻ കൊള്ളാമെന്നോ തന്നെ സ്വയം വെളിപ്പെടുത്തുന്നില്ല. തനിക്ക് ദൈവം കൊടുത്ത വരം, തനിക്ക് ദൈവം കൊടുത്ത ജ്ഞാനം ദൈവനാമ മഹത്വത്തിനായി താൻ ഉപയോഗിച്ചിട്ട് മിണ്ടാതെ ഇരുന്നു. എന്നാൽ ദൈവം തന്നെ ഉയർത്തുവാനുള്ള സമയമായപ്പോൾ ഫറവോന്റെ ഹൃദയത്തിനകത്ത് ദൈവം സംസാരിച്ചു. ഏത് ദൈവം സ്വപ്നം കൊടുത്തോ, ഏത് ദൈവം ജോസഫിനെ ഫറവോന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയോ, അതേ ദൈവം ജോസ് ആ ഫറവോന്റെ ഉള്ളത്തോട് സംസാരിച്ചു, നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഈ മനുഷ്യൻ തന്നെയാണ് ഈ പറഞ്ഞ എല്ലാ യോഗ്യതകളും ഉള്ളത്. നോക്കൂ, അടുത്ത വാക്യം നമ്മൾ കാണുവാൻ സാധിക്കുന്നത്, ഈ വാക്ക് ഫറവോനും അവൻ്റെ സകല ഭൃത്യന്മാർക്കും ബോധിച്ചു. ഫറവോൻ തൻ്റെ ഭൃത്യന്മാരോട്, ദൈവാത്മാവുള്ള ഈ മനുഷ്യനെ പോലെ ഒരുത്തനെ കണ്ടുകിട്ടുമോ? ഫറവോന് മനസ്സിലായി ജോസഫിൻ്റെ മേലൊരു ദിവ്യ ആത്മാവുണ്ട്. പോത്തിഫറിൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ ദൈവം അവനോട് കൂടെയുണ്ട്, കാരാഗ്രഹത്തിൽ നിൽക്കുമ്പോൾ ദൈവം അവനോട് കൂടെയുണ്ട്, ഫറവോന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ദൈവാത്മാവ് അവനോട് കൂടെയുണ്ട്. നോക്കൂ, ദൈവം തൻ്റെ ഭക്തനെ ഓരോ സ്ഥലത്ത് നിർത്തുമ്പോഴും ആ ഭക്തന്റെ മേലുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യം ദൈവം അവിടെ വെളിപ്പെടുത്തുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഭവനത്തിൽ സ്വന്തം സഹോദരന്മാർക്ക് അവനൊരു ശല്യക്കാരനായിരുന്നു, അവരവനെ എവിടെങ്ങനെങ്കിലും ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അന്യദേശത്ത് വന്ന് ജോസഫ് പാർക്കുമ്പോൾ ജോസഫ് ഒരു അനുഗ്രഹമായി മാറുകയാണ്. ജീവിതത്തിൽ എപ്പോഴും ഓർത്തുകൊള്ളണം, ചിലർക്ക് നമ്മളൊരു ശല്യമെന്ന് തോന്നുമ്പോഴും
ചിലർക്ക് നമ്മളെ ദൈവം ഒരു അനുഗ്രഹമാക്കി മാറ്റും. ഒരു ഭവനത്തിനകത്ത് ചിലർക്ക് നമ്മളെ ശല്യമെന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോൾ ചിലർ നമ്മളെ ചേർത്ത് പിടിച്ച് ഒരു അനുഗ്രഹമാക്കി മാറ്റും. അതാ ദൈവത്തിൻ്റെ കരുണ, അതാ ദൈവത്തിൻ്റെ കൃപ. ഇപ്പോൾ ജോസഫിനോട് ഫറവൻ പറയുകയാണ്, ദൈവാത്മാവുള്ള ഒരു മനുഷ്യൻ, നിന്നെപ്പോലെ ഒരു മനുഷ്യനെ വേറെ എങ്ങും കണ്ടുകിട്ടുകയില്ല. അങ്ങനെ ജോസഫിനെ ഫറവോൻ എന്താ പെട്ടെന്ന് ചെയ്തതെന്നറിയാമോ? തൻ്റെ കയ്യിൽ നിന്ന് മുദ്രാമോതിരം ഊരി അത് ജോസഫിൻ്റെ വിരലുകളിലേക്ക് ഇട്ടു. അതൊരധികാര കൈമാറ്റമായിരുന്നു. കാരാഗ്രഹത്തിൽ കിടന്നൊരു മനുഷ്യനെ നിമിഷം കൊണ്ട് കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്ന് ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാക്കി മാറ്റുകയാണ്. ഇൻ്റർവ്യൂ ഇല്ല, ബയോഡേറ്റ ഇല്ല. അഥവാ ജോസഫിൻ്റെ ബയോഡേറ്റ വാങ്ങിച്ചാൽ, ജോസഫിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി ചെക്ക് ചെയ്താൽ, എന്താ റേപ്പ് ചെയ്തതിന് ജയിലിലടയ്ക്കപ്പെട്ട ഒരു കുറ്റവാളിയാണ് ജോസഫ്. ജോസഫിൻ്റെ ബയോഡേറ്റ എന്താ? ജോസഫിൻ്റെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഒരു ലീഡർഷിപ്പിൽ ഇരുന്നിട്ടുണ്ടോ? ഇല്ല. ഇങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ക്വാളിറ്റീസും ഇല്ലാത്തൊരു മനുഷ്യനെ അവൻ്റെ ബയോഡേറ്റ നോക്കാതെ, ഇൻ്റർവ്യൂ നടത്താതെ, ഒറ്റ നിമിഷം കൊണ്ട് തന്നെ ദൈവം അവന് കൊടുത്ത കൃപാവരം ഉപയോഗിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയപ്പോൾ ദൈവം അവനെ മാനിക്കുവാൻ തുടങ്ങുകയാണ്. അതാണ് പ്രാരംഭത്തിൽ ഞാൻ പറഞ്ഞത്, ദൈവത്തെ മാനിക്കുന്നവനെ ദൈവം മാനിക്കും, ആർക്കും ആ വ്യക്തിയെ തടയാൻ പറ്റത്തില്ല. കുഴിയിൽ നിന്ന് ആ കാരാഗ്രഹത്തിലേക്ക്, കാരാഗ്രഹത്തിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് ജോസഫിൻ്റെ ഉയർച്ചയുടെ പടവുകളായിരുന്നു. ജോസഫ് ഇതൊന്നും നേരത്തെ കണ്ടതല്ല, ജോസഫ് ഇതൊന്നും വിചാരിച്ചതല്ല. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന വാക്യം ജോസഫ് കാണാതെ പഠിച്ചിട്ടില്ല. പക്ഷെ ജോസഫിന് അചഞ്ചലമായ ഒരു വിശ്വാസമുണ്ടായിരുന്നു, സർവശക്തനായ ദൈവം ആരെല്ലാം ദോഷം ചെയ്താലും അത് ഗുണമാക്കി മാറ്റാൻ കഴിവുള്ള ദൈവമാണെന്ന് ഒരാഴമായ വിശ്വാസം. നിങ്ങളുടെ ജീവിതത്തിൽ ഏതെല്ലാം കഷ്ടതയിലൂടെയും ഏതെല്ലാം പ്രതിസന്ധിയിലൂടെയും എത്രമാത്രം ദോഷങ്ങൾ ആരെല്ലാം ചെയ്യുമ്പോഴും നിങ്ങൾക്കത് ഗുണമാക്കി മാറ്റാൻ കഴിവുള്ളൊരു സർവശക്തനായ ദൈവത്തെയാണ് നിങ്ങൾ സേവിക്കുന്നതെന്ന് ഉറപ്പായൊരു ധൈര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ആർക്കും നിങ്ങളെ തകർക്കാൻ പറ്റത്തില്ല, ആർക്കും നിങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ പറ്റത്തില്ല. അവിടുന്ന് ദൈവം നമ്മളെ ഉയർത്തി കൊണ്ടുവരുവാനായിട്ട് കഴിയുന്ന ദൈവമാണ്. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, ജോസഫിന് ആ കൈ മോതിരം കൊടുത്തു, ജോസഫിൻ്റെ കൈക്കിട്ടു, അവനെ നേർമയുള്ള വസ്ത്രം ധരിപ്പിച്ചു. നോക്കൂ, ഈ വസ്ത്രം ജോസഫിൻ്റെ കയ്യിൽ കിട്ടാൻ, ജോസഫിൻ്റെ ജീവിതത്തിൽ ആ പിതാവ് കൊടുത്ത, നമുക്കറിയാം പിതാവ് ജോസഫിന് കൊടുത്ത വിവിധ വർണ്ണമുള്ള അങ്കി നഷ്ടപ്പെടേണ്ട ഒരു കാലം വന്നു. പോത്തിഫറിൻ്റെ വീട്ടിൽ കിടന്ന ആ ഉടുപ്പ് പോത്തിഫറിൻ്റെ ഭാര്യ വലിച്ചൂരുന്ന ഒരനുഭവം കടന്നു വരുന്നുണ്ട്. കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ അവിടുത്തെ വസ്ത്രവും താൻ ഇടേണ്ടി വന്നു. ഒരടിമയുടെ വേഷം ധരിച്ചു, ഒരു കാരാഗ്രഹത്തിൽ ഒരു കുറ്റവാളിയുടെ വേഷം ധരിച്ചു, പിതാവ് കൊടുത്ത സ്നേഹത്തിൻ്റെ അങ്കിയും ധരിച്ചു. ഇതെല്ലാം നഷ്ടപ്പെട്ട ജോസഫിനിപ്പോൾ ഇതാ ഫറവോൻ്റെ കൊട്ടാരത്തിൽ ഒരു നേർമയുള്ള വസ്ത്രം ദൈവം ഒരുക്കിയിരിക്കുകയാണ്. ഇതിനെ ഊരി മാറ്റാൻ ആരെ കൊണ്ടും പറ്റത്തില്ല. ജോസഫിൻ്റെ മരണത്തിലല്ലാതെ ഈ വസ്ത്രം ഊരി മാറ്റുവാൻ മറ്റൊരു ഫറവോന്മാർക്ക് പോലും കഴിയത്തില്ല. അതാണ് മനുഷ്യൻ നൽകുന്നതും ദൈവം നൽകുന്നതും തമ്മിലുള്ള വ്യത്യാസം. മനുഷ്യൻ തന്നാൽ അത് മനുഷ്യൻ എടുത്തു മാറ്റും. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞേ, ലോകം തരുന്നതല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ലോകം തരുന്നത് ലോകത്തിന് എടുത്തു കളയാൻ പറ്റും, പക്ഷെ ഞാൻ തരുന്നത് ലോകത്തിന് എടുത്തു കളയാൻ പറ്റത്തില്ല. ദൈവത്തിങ്കലേക്ക് നോക്കിയിരിക്കുന്ന ഒരു ദൈവ പൈതലിന് ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളെ ആർക്കും എടുത്തു മാറ്റാനായിട്ട് കഴിയുകയില്ല. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം, ജോസഫിനെ ഈ പദവികളെല്ലാം കൊടുത്ത് ഉയർത്തുവാൻ ഫറവോൻ തീരുമാനിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ജോസഫിൻ്റെ കഴുത്തിൽ ഒരു സ്വർണ്ണ സരപ്പണിയും അവൻ്റെ കഴുത്തിലിട്ടു, തൻ്റെ രണ്ടാം രഥത്തിൽ അവനെ കയറ്റി മുട്ടുകുത്തുവീനെന്ന് അവൻ്റെ മുമ്പിൽ വിളിപ്പിച്ച് പറയിപ്പിച്ചു. ഇങ്ങനെ അവനെ മിസ്രയീം ദേശത്തൊക്കെയും മേലധികാരിയാക്കി വച്ചു. ജോസഫിനെ ഫറവോൻ അവിടുത്തെ പ്രധാനമന്ത്രിയായി ഉയർത്തുവാൻ തുടങ്ങി. ജോസഫ് കണ്ട സ്വപ്നത്തിൻ്റെ എല്ലാം നിറവേറലുകൾ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്താ ഇവിടെ സംഭവിച്ചത്? ജോസഫിനെ ഫറവോൻ്റെ രാജ്യത്തിലെ പ്രധാനമന്ത്രിയായി ഉയർത്തുകയാണ്. തൻ്റെ ഏത് സ്വപ്നം കണ്ട്
താൻ ദുഃഖ പ്രതിസന്ധിയിലൂടെയും വേദനയിലൂടെയും കടന്നു പോകേണ്ടി വന്നോ, ഇപ്പോൾ അതേ മറ്റൊരാളുടെ സ്വപ്നം ജോസഫിനെ ഉയർത്തിക്കൊണ്ടുവരാനിടയായി. ജോസഫ് കണ്ട സ്വപ്നങ്ങളുടെ പൂർത്തീകരണം. നീണ്ട 13 വർഷം ജോസഫ് ഈ കഷ്ടതകളിലൂടെ എല്ലാം കടന്നു പോകുന്ന, അല്ലെങ്കിൽ 17 വർഷത്തോളം ഈ കഷ്ടതകളിലൂടെ ഒക്കെ കടന്നു പോകുന്ന അനുഭവം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. കഷ്ടതയുടെ ഒരു കാലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഉയർച്ചയുടെ ഒരു കാലം നമ്മുടെ ജീവിതത്തിലുണ്ട്. ഇന്ന് നാം വേദനകളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ഒക്കെ കടന്നു പോകുന്നൊരു കാലമാണെങ്കിൽ നമ്മളെ ഉയർത്തുവാനും ദൈവത്തിനൊരു കാലമുണ്ട്. ദർശനം ദൈവം തന്നതാണെങ്കിൽ അതിൻ്റെ പൂർത്തീകരണത്തിൽ എത്തിക്കുവാനും ദൈവം ഒരു സമയം വെക്കുന്ന ദൈവമാണ്. ഇവിടെ ജോസഫിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, ജോസഫിനെ ദൈവം ഉയർത്തിക്കൊണ്ടുവരുവാൻ വിവിധമാകുന്ന അനുഭവങ്ങളിലൂടെ കടത്തിവിടുകയാണ് ദൈവം. എല്ലാ കാലത്തും ഏതൊരു വ്യക്തിയെയും, മോശ എന്ന വ്യക്തിയെ നേതൃസ്ഥാനത്തിലേക്ക് കൊണ്ടുവരുവാൻ മോശയെ പല വേദനാജനകമായ അനുഭവങ്ങളിലൂടെ, നീണ്ട 40 വർഷം ഇത്രോവിൻ്റെ ആടിനെ മേയ്ക്കുവാൻ കാടുകളിലേക്ക് പറഞ്ഞു. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തിനൊരു പ്ലാനും പദ്ധതിയും ഉണ്ടെങ്കിൽ, ദൈവം നിങ്ങളെ ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ചില തകർച്ചകളിലൂടെയും ചില വേദനകളിലൂടെയും അവിടെ നമ്മൾ പിന്മാറിപ്പോയാൽ, പലതും ജോസഫിന് നഷ്ടപ്പെട്ടെങ്കിലും ജോസഫിൻ്റെ അന്തരംഗത്തിലെ സത്യം ജോസഫിന് നഷ്ടപ്പെട്ടില്ല. അതാ ദൈവം നോക്കുന്നത്. ജോസഫിനെ കുറ്റവാളിയായി കാരാഗ്രഹത്തിൽ അടച്ച് ജോസഫിനെക്കുറിച്ചുള്ള ആ അപകീർത്തിയിലോ അവിടെ എല്ലാം പ്രചരിച്ചപ്പോഴും ജോസഫിനൊന്നറിയാം, ദൈവത്തിൻ്റെ മുമ്പാകെ താൻ വിശ്വസ്തനാണെന്ന്. ലോകം നമ്മെ എന്തൊക്കെ പറയുമ്പോഴും, കൂട്ട സഹോദരങ്ങൾ നമ്മളെ വിധിക്കുമ്പോഴും, സ്വന്തം ഭവനത്തിൽ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ വെറുക്കപ്പെടുമ്പോഴും, നമ്മുടെ അകത്ത് ഒരു സത്യം ഉണ്ട് എങ്കിൽ, അന്തരംഗത്തിലെ സത്യമാണ് ദൈവം നോൽക്കുന്നത്. ജോസഫിന് എവിടെ അവസരം കിട്ടിയപ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തെ മാനിക്കുവാൻ ജോസഫ് തയ്യാറായതുകൊണ്ട് ദൈവം അവനെ ഉയർത്തുവാൻ തുടങ്ങി. ദൈവം അവനെ ഉയർത്തിക്കൊണ്ടുവന്ന് നീണ്ട 80 വർഷം ഈജിപ്തിൻ്റെ പ്രധാനമന്ത്രിയായി ഈജിപ്തിൽ വസിക്കുവാൻ, ഈജിപ്തിൽ വാഴുവാൻ ദൈവം ജോസഫിനെ. ജോസഫ് കണ്ട സ്വപ്നങ്ങൾ, സകലരും അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തുമ്പോൾ പോത്തിഫറിൻ്റെ ഭാര്യയും അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തുകയാ. ഇല്ലാത്ത വകകൾ പറഞ്ഞ് അവനെ ആക്ഷേപിച്ച പോത്തിഫറിൻ്റെ ഭാര്യയും ജോസഫ് കടന്നു പോകുന്നത് രഥത്തിൻ്റെ മുമ്പിൽ എല്ലാവരും മുട്ടുകുത്തുമ്പോൾ മുട്ടുകുത്തുന്ന നമുക്ക് കാണുവാൻ സാധിക്കും. നിന്ദിച്ചവരുടെ മുമ്പിൽ, പഴിച്ചവരുടെ മുമ്പിൽ, ദുഷിച്ചവരുടെ മുമ്പിൽ മാനിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഒരു കാരണവശാലും പതറിപ്പോകാതെ, പിന്മാറിപ്പോകാതെ മുൻപോട്ട് യാത്ര ചെയ്യുവാൻ ജോസഫിൻ്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു. എവിടെ അവസരം കിട്ടിയാലും ദൈവത്തെ മാനിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറന്നു പോകരുത്. നമുക്ക് ഒരു നിമിഷം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ വിചാരങ്ങൾക്കപ്പുറമായി ദൈവത്തിന് വിചാരങ്ങളും ദൈവത്തിന് വഴികളും ഉണ്ടല്ലോ. കാരാഗ്രഹത്തിൽ നിന്ന്, പൊട്ടക്കുഴിയിൽ നിന്ന്, അടിമത്തത്തിൽ നിന്ന് ഒരു മനുഷ്യനെ ഉയർത്തി ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാക്കി 80 വർഷം ഇരുത്താൻ ആ കഴിവുള്ള ദൈവത്തെയാണല്ലോ ഞങ്ങൾ സേവിക്കുന്നത്. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ നിമിഷം പ്രവർത്തിക്കണം. എല്ലാ നിരാശകളും ദൈവം എടുത്തു മാറ്റണം. പ്രത്യാശയും ധൈര്യവും പ്രതീക്ഷയും കൊടുക്കണമേ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.